ഹയർ സെക്കൻഡറി ചോദ്യപേപ്പറുകളിൽ അക്ഷരത്തെറ്റുകൾ തുടരുകയാണ്. മലയാളത്തിന് പിന്നാലെ ബയോളജി, എക്കണോമിക്സ്, കെമിസ്ട്രി വിഷയങ്ങളിലും വലിയ തെറ്റുകൾ സംഭവിച്ചു. അക്ഷരത്തെറ്റ് അന്വേഷിക്കാൻ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർദ്ദേശം നൽകി. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കാണ് അന്വേഷണ ചുമതല. 20 അക്ഷരത്തെറ്റുകളാണ് ബയോളജിയിൽ മാത്രമുള്ളത്. ഉപഭോക്താവിന്റെ വരുമാനം കുറയുന്നു എന്ന് എഴുതേണ്ട സ്ഥലത്ത് കുറയുന്നു എന്നതിന് പകരം കരയുന്നു എന്നാണ് ചോദ്യപേപ്പറിലുള്ളത്. 6 ക്ലാസുകൾ എന്നത് 6 ക്ലാസുകളായി. എളുപ്പത്തിൽ എന്നത് എളുപ്പുത്തലായി ചോദ്യപേപ്പറിൽ. അവായു ശ്വസനം എന്ന വാക്ക് ചോദ്യപേപ്പറിൽ വന്നപ്പോൾ ആ വായു ശ്വസനം എന്നാവുകയും ചെയ്തു. ചിത്രം എ ബി എന്നത് ചിത്ര എ ബി എന്നാണ് ചോദ്യപേപ്പറിൽ. ചോദ്യപേപ്പർ തയ്യാറാക്കിയതിനു ശേഷം ശരിയായ രീതിയിൽ പ്രൂഫ് റീഡിംഗ് നടക്കാത്തതാണ് തെറ്റുകൾക്ക് കാരണം. അക്ഷരത്തെറ്റുകൾ ഗൗരവതരമാണെന്ന് KSU കുറ്റപ്പെടുത്തി. കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.